പരീക്ഷണാഗ്നിയിലെ അസുരമുള്ള കടന്നൊരു കഥയിലേക്ക് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറ. അനുഗ്രഹീതമായ വേദിയിൽ അനുഗ്രഹമുള്ള ഒരു കഥ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അല്ലാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഈ കൂടിയ എല്ലാവരെയും നാളെ അവന്റെ ഹബീബായി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് വിശുദ്ധ സലാത്ത് നേർന്നുകൊണ്ട് ഈ കഥ ഞങ്ങൾ ഇങ്ങനെ തുടങ്ങുകയാണ്. അതേ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രങ്ങൾക്ക് ശേഷം അറേബ്യൻ രാജ്യത്തിന്റെ ഭരണാധികാരം മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നത് ഖലീഫമാരായിരുന്നു. ആ ഖുലഫാഉ റാഷിദീങ്ങൾക്ക് ശേഷം അമവിയ അബ്ബാസിയ ഭരണങ്ങൾക്ക് ശേഷം സഹോദരന്മാരെ ഇസ്ലാമിക രാജ്യം ഭരിക്കാൻ ജഗതിയന്താവ് അനുഗ്രഹം കൊടുത്ത ചരിത്രത്തിലെ കാലവും അറിയപ്പെട്ട ഉന്നത കുലജാതനായ ഒരു മഹാനായ രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മഹ്മൂദുൽ അൻഫദി റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ അദ്ദേഹത്തിന് മഹ്മൂദുൽ അഫന്തി എന്നും പേര് കാണും. കഥാനായകനാകുന്ന ഹസ്രത്ത് മഹ്മൂദുൽ അൻഫദി അദ്ദേഹം ഏഴ് രാജ്യത്തിന്റെ അധിപതിയും മേൽ രാജാവും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കീഴിൽ ഏഴോളം രാജ്യങ്ങളും ഏഴോളം രാജാക്കന്മാരും ഉണ്ടെന്ന് അർത്ഥം. അങ്ങനെ വലിയ അത്യുന്നത രാജകീയമായ പദവി അദ്ദേഹം അലങ്കരിക്കുമ്പോഴും സഹോദരന്മാരെ അദ്ദേഹം ഖുർആൻ മുഴുവൻ മനഃപ്പാടമുള്ള നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹാഫിളായ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. മാത്രവുമല്ല സഹോദരന്മാരെ അദ്ദേഹം ഏഴ് രാജ്യത്തിന്റെ അധിപനാണെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിൽ ഏഴോളം രാജാക്കന്മാര് വേറെയും അവരുടെ എല്ലാവരുടെയും മേൽ രാജാവായി കൊണ്ട് ആ രാജ്യത്തെ ചീഫ് രാജാവായിരുന്നു മഹാനായ മഹ്മൂദിന്റെ പുതി. ഒരു ദിവസം മഹാനായ മഹ്മൂദിന്റെ പുതി സഹോദരന്മാരെ തന്റെ കൊട്ടാരത്തിന്റെ മുകളിൽ തോർത്ത് കൊണ്ടെടുത്തതായ രൂപത്തിൽ ശരീരത്തിൽ എണ്ണ പുരട്ടിയതായ രൂപത്തിൽ സഹോദരന്മാരെ കുളിക്കുവാൻ വേണ്ടിക്കൊണ്ട് അതാ അങ്ങോട്ടും ഇങ്ങോട്ടും നിര നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കുളിക്കാൻ വേണ്ടി അങ്ങോട്ടും കൂടെ നടക്കല്ലേ മക്കളെ, ഉറക്കുന്നുണ്ടോ? അങ്ങനെ നമുക്ക് അത് മനസ്സിലാവില്ല. മുമ്പ് മദർസ ഉസ്താദ് ചോദിച്ച മക്കളെ, സ്വർഗത്ത് പോവാഗ്രഹങ്ങളൊക്കെ എല്ലാ ചക്കന്മാരെയും അതുകൊണ്ട് ഒരു ചെറിയ ചക്ക മാത്രം അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഉസ്താദ് ഓനെ വല്ല വിളിച്ചിട്ട് ചോദിച്ചു, മോനെ അനക്ക് സ്വർഗത്തൊക്കൊന്നും പോണ്ടേ, നീ മാത്രം ഇങ്ങനെ ഇവിടെ എന്താ ഇരിക്കണ വെച്ചു. അപ്പൊ ഉസ്താദിനോട് ആ ചക്കം പറയാണ്, ഉസ്താദെ നിന്റെ അമ്മ പറഞ്ഞ എന്നെ മദർസ കിട്ടാൻ നേരം വീട്ടിലേക്ക് വരാനാ, സ്വർഗത്തൊക്കൊന്നും പോവാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ ഓൻ കേട്ടത് അങ്ങനെ
ചില മക്കളൊക്കെ ഓർക്കുന്നു എണ്ണീച്ചിട്ടുണ്ടാവും മുമ്പ് കൂത്തുപറമ്പ് എന്ന സ്ഥലത്ത് കണ്ണൂർ
ഊത്തുപറമ്പ് എന്ന സ്ഥലത്ത് ഞങ്ങൾ അതുപോലെ കഥാപ്രസംഗങ്ങൾ നടത്തുന്ന സമയത്ത് ഞാൻ അതേമാതിരി എന്തോ ഒരു ശബ്ദമാക്കിയതാ. ആ ശബ്ദമാക്കിയപ്പോൾ പഴയ കാലത്ത് ഒരു മടക്കി വെക്കണ കസാര ഉണ്ടല്ലോ, എവിടെ ഉണ്ടോ ഉണ്ടോ ആ സാധനം? പഴയ കാലത്തൊക്കെ മടക്കി വെക്കണ ഒരു കസേര. ആ കസേര ഇട്ടിട്ടായിരുന്നു അന്ന് അവിടെ പരിപാടി എടുത്തേക്ക്. ഞാൻ അതേപോലെ എന്തോ ഒരു ശബ്ദമാക്കിയപ്പോ പെട്ടെന്ന് ആ കസേരമ്മിരിക്കായിരുന്നു ഒരു ഉസ്താദ്. ആ ഉസ്താദ് കസാല പൊട്ടി തായ് കൊണ്ടുപോയി. ആൾക്കാരെ കുസ്താര് നോക്കിച്ചിരിക്ക, ഞങ്ങളുടെ മൂപ്പര് നോക്കിച്ചിരിക്ക. അതുകൊണ്ട് ശബ്ദമൊക്കെ ഉണ്ടാവും പിടിച്ചിരുന്നു. ഏത് രാജ്യത്തിന്റെ അധിപനായ മഹാനായ മഹ്മൂദ് നബി ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിക്കൊണ്ട് വന്നുകൊണ്ട് സഹോദരന്മാരെ അവിടുത്തെ അരങ്ങിനുള്ള ഉടമാളിലോട്ട് വലിച്ചു ഊരിപ്പിടിച്ച പാടുമായി കൊണ്ട് മഹാനായ മഹ്മൂദ് നബി ആ കൊട്ടാരമുറ്റത്തുള്ള പുലിയുടെ നേരെ കാഞ്ഞൊരു വെട്ടമോട്ട് വിട്ടില്ല. ആ വെട്ടമോട്ടിട്ടങ്ങോട്ട് ഏൽക്കേണ്ട താമസം അതാ സഹോദരന്മാരെ. ആ പുലി രാജാവിന്റെ വെട്ടമോട്ടിട്ട് ഏൽക്കേണ്ട താമസം. പുലിയങ്ങോട്ടൊരു ഒറ്റ ഓട്ടമാണ്ടിട്ട് പുലിയങ്ങോട്ട് ഓടിക്കണം. പുലിക്കങ്ങോട്ട് കൊണ്ടില്ല, പുലിയുടെ കഴുത്തിൽ നിന്നും ജസ്റ്റ് ഇങ്ങോട്ട് മിസ്സായി. രാജാവിന്റെ മുന്നിൽ നിന്നും പുലിയങ്ങോട്ട് ഓടിക്കണം. അപ്പൊ രാജാവിന് വേശിയെ രാജാവ് തന്റെ പട്ടാളക്കാരെ വിളിച്ചു കൊണ്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എനിക്ക് ഒരു കുതിരയെ കൊണ്ടുവരിക. അപ്പൊ ഒരു പട്ടാളക്കാരൻ ഒരു കുതിരയെ വന്നു കൊണ്ട് കൊടുത്തി. ആ കുതിരയുടെ എന്റെ കുതിരയുടെ കടിഞ്ഞാണ് കൊണ്ട് കടിച്ചു പിടിച്ചു കൊണ്ട് ആ രീതിയിൽ കുതിരയെ തളിച്ചുകൊണ്ട് സഹോദരന്മാരെ രാജാവ് ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിക്കൊണ്ട് വളരെ വേഗത്തിൽ പോകുകയാണ്. കുതിരയെ തളിച്ചുകൊണ്ട് ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിക്കൊണ്ട് വളരെ വേഗത്തിൽ ഓടുകയാണ്. രാജാവ് 100 സ്പീഡിലാണെങ്കിൽ പുലി 1000 സ്പീഡിലാണ്. കേട്ടാ, കലയിലെ ഏറ്റവും സ്പീഡുള്ള ജീവി ഏതാ മക്കളെ? ആനെ. കലയിലെ ഏറ്റവും സ്പീഡുള്ള ജീവി ഏതാ? പരിമക്കളെ, മുമ്പത്തെ മദ്രസയിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് ഞാൻ മലക്ക് പോണത് കണ്ടു അറിഞ്ഞു. ഒരു ചക്കെ ഉസ്താദ് ബദരീങ്ങളെ മലക്കിനെ കണ്ട മോനോ? ഓനെ പിടിച്ച് മദ്രസ കൊണ്ട് എല്ലാരും നാട്ടുകാരൊക്കെ വിളിച്ചു നിർത്തിട്ട് പറഞ്ഞു, മലക്കിനെ കണ്ട മോൻ വന്നാണ്. എല്ലാരും കൈ മുസാഫത്തൊക്കെ ചെയ്തോളി, എല്ലാരും മുസാഫത്തൊക്കെ ചെയ്ത്. അവസാനം ഉസ്താദ് ഓനോട് ചോദിച്ചു, മോനെ ഈ സത്യം പറയണം, എങ്ങനെയാ മലക്കിനെ കണ്ടത്? അത് പൊന്നാർ ഉസ്താദ്, ഞാൻ അങ്ങനെ സ്പീഡ് വരുമ്പോ, ആ സ്പീഡ് വരുമ്പോ ഞങ്ങനെ സ്പീഡിൽ ഓടി വരിക. ഓടി വരുമ്പോ കറുത്ത തലയിൽ കെട്ടുകൊണ്ട് ഒരു കറുത്ത മുണ്ടുകൊടുത്തിട്ട് ശബരിമലക്ക് പോണത് അവൻ കണ്ടത്. അതാ മലക്ക് പോണത് കണ്ടത്, അതാണ് നമ്മളെ മക്കള്. ആ ഒടുക്കത്തെ വീടുള്ള പിള്ളേരെ, ഇവിടുത്തെ മക്കളൊക്കെ വളരെ നല്ല മക്കൾ, അള്ളാഹു താക്കട്ടെ. ഇവിടെ ഇതാ സഹോദരന്മാരെ, മഹാനായ മഹ്മൂദ് ആ കുതിരയുടെ കടിഞ്ഞാണങ്ങോട്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ആ പുലിയുടെ പിന്നാലെ വളരെ വേഗത്തിൽ ഓടുകയാണ്. ഒരു തരത്തിലും പുലിയെ കിട്ടുന്നില്ല. അപ്പൊ മഹാനായ മഹ്മൂദ് നബിക്ക് വാശിയെ, രാജാവ് അവിടുത്തെ കുതിരയുടെ കടിഞ്ഞാണങ്ങോട്ട് കടിച്ചു പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കുതിരയുടെ കടിഞ്ഞാണങ്ങോട്ട് കടിച്ചു പിടിച്ചു. പക്ഷേ കുതിര ഒരു തരത്തിലും പുലിയുടെ പിന്നിൽ എത്തുന്നില്ല. കാരണം കരയിൽ ഏറ്റവും സ്പീഡുള്ള ജീവി ഏതാ മക്കളെ? അത് പുലിയാണ്. ഒരു പുലിയുടെ പിന്നാലെ ഒരു കുതിരയും ഓടിയാത്ത എത്തില്ല. അവസാനം ഈ പുലിയതാ സഹോദരന്മാരെ ഒരു കൊടും കാട്ടിലേക്ക് അങ്ങോട്ട് എടുത്തു ചാടി. അപ്പൊ മഹാനായ മഹ്മൂദ് നബിയും അതേ കാട്ടിലേക്ക് തന്നെ ചാടി. എന്നാൽ സഹോദരന്മാരെ, മഹാനായ മഹ്മൂദ് നബിക്ക് എത്ര രാജാക്കന്മാരുണ്ട്? എത്ര ഉണ്ട് മക്കളെ? 7 രാജാക്കന്മാരുണ്ട്. ആ 7 രാജാക്കന്മാരിൽപ്പെട്ട തന്റെ കീ രാജാക്കന്മാരിൽപ്പെട്ട ഒരു രാജാവിന്റെ കാട്ടിലാണ് മഹ്മൂദ് നബി എത്തിപ്പെട്ടത്. ഇവിടെ തന്റെ കാടല്ല,
തന്റെ കീഴിലുള്ള ഒരു രാജാവിന്റെ കാട ആ കാട്ടിലേക്കാണ് പുലി എത്തിപ്പെട്ടത് അപ്പോൾ രാജാവ് എന്ത് ചെയ്തു ആ പുലിയെ പിടിക്കുവാൻ ആ കാട്ടിലൂടെ ഓടി പക്ഷേ സ്വല്പസമയം കഴിഞ്ഞപ്പോഴോ പുലി അങ്ങോട്ട് രാജാവിന്റെ കൺമുന്നിൽ നിന്നും ഓടി മറഞ്ഞു അവൻ മഹ്മൂദ് ലംബദിക്ക് ടെൻഷനായി ഞാൻ എന്റെ പട്ടാളക്കാരോടൊക്കെ ആനാക്കും ചേമ്പാക്കും എന്നൊക്കെ പറഞ്ഞു വന്നതാ ഇനി പുലിയെ പിടിക്കാതെ പോകുന്നത് ബുദ്ധിയല്ല അതുകൊണ്ട് പുലിയെ പിടിച്ചേ ഞാൻ എന്ന് കരുതിക്കൊണ്ട് മഹാനായ മഹ്മൂദ് ലംബദിയെ ആ സഹോദരന്മാരെ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലെങ്കിൽ ഇരുന്നതാ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പം തോന്നി അന്ന് കിടന്നാളു കിടന്നപ്പോഴോ ആകസ്മികമായി ഉറങ്ങിപ്പോയി അന്നേരം മഹത്തുക്കളെ ഏക രാജ്യത്തിന്റെ അധീപനാണ് ഏക രാജാകുമാരുടെ മേൽ രാജാവാണ് ഇതേ ശരീരത്തിൽ എണ്ണ പുരട്ടിക്കൊണ്ട് തോർത്തുകൊണ്ട് എടുത്തതായ സ്ത്രീയിൽ വൃക്ഷത്തിന്റെ മരത്തിന്റെ ചുവട്ടിൽ കിടക്കുകയാ മഹ്മൂദ് ലംബദിയുടെ കൂടെ പട്ടാളക്കാരില്ല മഹ്മൂദ് ലംബദിയുടെ കൂടെ രംഗരക്ഷകരില്ല മഹ്മൂദ് ലംബദിയാവട്ടെ കേവലം തോർത്തുകൊണ്ട് എടുത്തതായ രൂപത്തിൽ വൃക്ഷത്തിന്റെ മരത്തിന്റെ ചുവട്ടിൽ കിടക്കുകയാ കിടന്നുറങ്ങി കഴിഞ്ഞാൽ റോക്കറ്റ് വിട്ട വാരിയ കേട്ടാ നമ്മളൊന്നും ചിരിക്കട്ടോ നമ്മളൊക്കെ അതിലേ ഉഷാറാ കേട്ടാ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവസ്ഥ നമുക്കല്ലാതെ അറിയാം ഇവിടുന്ന് മഹ്മൂദ് ലംബദി ഉറങ്ങിക്കിടക്കുകയാണ് സഹോദരന്മാരെ എന്നാ മഹ്മൂദ് ലംബദിയെ തൽക്കാലം നമ്മൾ ആരും വിളിക്കണം മൂപ്പരോടെ കുറച്ച് കിടക്കട്ടെ എന്നാൽ മഹ്മൂദ് ലംബദി ഉറങ്ങിക്കിടക്കുന്ന ഈ കാടിന്റെ ഉടമസ്ഥനായ രാജാവ് അദ്ദേഹത്തിന്റെ കീഴിലുണ്ട് ആ രാജാവിന്റെ കൊട്ടാരത്തിൽ സഹോദരന്മാരെ തലേ ദിവസം ഒരു കൊള്ള നടക്കുകയാണ് ഈ കാടിന്റെ ഉടമസ്ഥനായ രാജാവിന്റെ കൊട്ടാരത്തെ ധാരാളം സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെട്ടു പോയിരുന്നേ അപ്പൊ ആ രാജാവ് എന്ത് ചെയ്തു അവിടുത്തെ പട്ടാളക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അവര് പട്ടാളക്കാർ മുഴുവൻ രാജാവിന്റെ അടുക്കലേക്ക് വന്നു രാജാവ് അവരോട് പറഞ്ഞു നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും ഇന്നലെ രാത്രി നമ്മുടെ കൊട്ടാരം ആരോ വന്നുകൊണ്ട് മോഷണം നടത്തിയിരിക്കുന്നു രാജകീയമായ ഒരുപാട് ആഭരണങ്ങളും സ്വർണ്ണങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഇവിടുന്ന് അതുകൊണ്ട് വളരെ പെട്ടെന്ന് ആ കള്ളനെ നിങ്ങൾ പിടികൂടി വരണമെന്ന് പറഞ്ഞപ്പോൾ ആ രാജാവിന്റെ പട്ടാളക്കാർ അവരുടെ കുതിരയുടെ പുറത്ത് കയറിക്കൊണ്ട് ആ രീതിയിൽ കുതിരയെ തളിച്ചുകൊണ്ട് അവര് നാടായ നാടുകയും വീടായ വീടുകയും നയറിക്കൊണ്ട് അവര് റൈഡ് നടത്തുകയും ഒരു തരത്തിലും അവർക്ക് കള്ളനെ കിട്ടുന്നില്ല അവസാനം അവരുടെ കള്ളന്മാരുടെ ഈ പട്ടാളക്കാരുടെ ക്യാപ്റ്റൻ പറഞ്ഞു വലിയ വലിയ കള്ളന്മാരൊക്കെ ഇവിടെ ഉണ്ടാവും സുറേ കാട്ടിലുണ്ടാവുക ഈ വലിയ വലിയ കള്ളന്മാരൊക്കെ വീരപ്പനെ പോലെ അതുകൊണ്ട് നമുക്ക് കാട്ടിലൊന്ന് പോയി റൈഡ് നടത്തിയാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് സഹോദരന്മാരെ അവരവരുടെ കുതിരയെ നാം നേരെ കാട്ടിലേക്ക് പോയി തളിക്കുകയാന്നൊക്കെ പറഞ്ഞ ഇവിടെ മനസ്സിലാവോ ആ മുമ്പ് ഞാൻ ഇതേപോലെ മംഗലാപുരത്ത് തന്നെ കാറാജയെന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ അവിടെ ഞാൻ ഇതുപോലെ അങ്ങനെ പരിപാടി നടത്തുമ്പോൾ കഥന്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഭാര്യ എന്ന് പറഞ്ഞു അപ്പൊ വേക്കുന്ന ഒരാൾ തോണ്ടിട്ട് പറഞ്ഞു സ്ഥാദ ഇവിടെ ഭാര്യ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇവിടെ പെരിച്ചായി എന്ന് പറയണത്രേ അപ്പൊ നെക്കിണിക്ക് ഭാഷയിൽ ഉദ്ദേശിച്ച് പറയാം പെരിഞ്ഞായി നിങ്ങളൊന്ന് തന്നെ പറയാ നിങ്ങൾ ഇംഗ്ലീഷാലേ ഇവിടെ തന്നെ ഉണ്ടല്ലോ മൈസൂരിനടുത്ത് ബീരാജപേട്ട ബീരാജപേട്ട ഞങ്ങൾ പോയ സമയത്ത് ഞാനും ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു സ്ഥാദ ഇവിടെ ഭാര്യമാർക്ക് ഭാര്യ എന്നല്ല പറയാ പിന്നെ ഇവിടെ തിരിയാന്നാ പറയും ഞാൻ വിചാരിച്ചു സാധനം നിങ്ങൾ തിരിയാതാ കിട്ടിയത് ഓരോ നാട്ടിലും ഓരോ ഭാഷയാ അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കട്ടെ അത് കഥന്റെ ഇടയിൽ വേറെ പറയാം ഇവിടെ ആ സഹോദരന്മാരെ മഹ്മൂദ് ലംബദി ഉറങ്ങിക്കിടക്കുന്നു മഹ്മൂദ് ലംബദി വിശ്രമിക്കുന്ന കാട്ടിലേക്കാണ് ആ രാജാവിന്റെ പട്ടാളക്കാർ കള്ളനെ അന്വേഷിച്ചുകൊണ്ട് വരുന്നത് അവരവരുടെ കുതിരയുടെ കടിഞ്ഞാണ് അമർത്തി പിടിച്ചുകൊണ്ട് ആ രീതിയിൽ കുതിരയെ തളിച്ചുകൊണ്ട് അവര് നേരെ കാട്ടിലേക്ക് വരികയാണ് കാട്ടിലേക്ക് ഇങ്ങോട്ട് എത്തിയപ്പോ ഒരു പട്ടാളക്കാരനെ ഒരു സ്വർണ്ണ നാണയം കിട്ടിക്കാട്ടുന്നു അപ്പൊ ആ പട്ടാളക്കാരൻ സഹപ്രവർത്തകനോട് പറയും അങ്ങോട്ട് സ്വർണ്ണ നാണയം കിടക്കുന്നു ശരിക്കും നോക്ക് അങ്ങോട്ട് അപ്പൊ കള്ളൻ എവിടെ എവിടെയോ എന്നും പറഞ്ഞുകൊണ്ടത് ആ സഹോദരന്മാർ സംഗമോടാ പറഞ്ഞു നേരം
കട്ടവൻ ആരാണെങ്കിലും അവന്റെ വലത്തേ കൈയും മുറിച്ചു കളഞ്ഞു
വാസ്തവത്തിൽ സഹോദരന്മാരെ പറക്കത്തുള്ളത് പെൺകുട്ടികൾക്കാണ്. ഞാൻ പറഞ്ഞതല്ല ഷഫീഉന റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ പറയാണ് ആർക്കെങ്കിലും മൂന്ന് പെൺകുട്ടികളുണ്ടായി, ആ മൂന്ന് പെൺകുട്ടികളെ ആരെങ്കിലും വിജ്ഞാനം പഠിപ്പിച്ചു, മര്യാദ പഠിപ്പിച്ചു, മംഗലം കഴിപ്പിച്ചു, എന്നാൽ ആ പിതാവ് ദഖലിൽ ജന്നാ എന്ന് ഖാല റസൂലുള്ളാഹി റസൂലുള്ളാഹിയുടെ വാക്ക്. അതുകൊണ്ട് പെൺകുട്ടികളുടെ ഒരു വേചാറാവേണ്ടതില്ല. ഇവിടെ ആ സഹോദരന്മാരെ രാജാവ് ഉണ്ടായതാണെങ്കിലോ ആ ഒരൊറ്റ പൊന്നുമോള. അപ്പൊ ആ രാജാവിന് ഒരു ആഗ്രഹം എന്ത്? തന്റെ പൊന്നുമോളെ തന്നെ പോലെ തന്നെ ഏഴ് രാജ്യത്തിന്റെ അധിപതിയും മേൽരാജാവുമായ മഹ്മൂദ് ലംബതിയെ കൊണ്ട് കല്യാണം ചെയ്ത് കൊടുക്കണമെന്ന്. അത് നടക്കുമോ മക്കളെ? അത് നടക്കുമോ? കാരണം മഹ്മൂദ് ലംബതി ഇപ്പൊ ഇവിടെ ഉള്ളത് അവരുടെ ജയിലിലാണ്. രാജാവ് ആഗ്രഹിക്കുകയാണ് തന്റെ പൊന്നുമോളെ തന്നെ പോലെ തന്നെ ഏഴ് രാജ്യത്തിന്റെ അധിപതിയും മേൽരാജാവുമായ മഹ്മൂദ് ലംബതിയെ കൊണ്ട് കല്യാണം ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പൊ ഈ രാജാവ് എന്ത് ചെയ്തെന്നറിയുമോ? അതിന് വേണ്ടിക്കൊണ്ട് എല്ലാ ദിവസവും ഒരു ഉസ്താദിനെ കൊട്ടാരത്തിൽ കൊണ്ടുവരുത്തും രാജപുത്രിക്ക് ക്ലാസ് എടുപ്പിക്കാൻ. ക്ലാസ് കഴിഞ്ഞാൽ ഈ ഉസ്താദ് തിരികെ പോകും. ഇത് പതിവാ. എല്ലാ ദിവസവും
ഒരു ഉസ്താദിനെ രാജകീയമായിട്ട് കൊട്ടാരത്തിൽ കൊണ്ടുവരും. എന്തിനാണെന്നറിയോ? തന്റെ കുഞ്ഞു മോക്ക് ഖുർആൻ ക്ലാസ് എടുക്കാൻ. 2 മണിക്കൂർ അദ്ദേഹം ക്ലാസ് എടുക്കും. ക്ലാസ് കഴിഞ്ഞാൽ തിരികെ അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോകും. ഇത് പതിവ്. ഒരു ദിവസം സഹോദരന്മാരെ, ഈ രാജപുത്രി ഖുർആൻ ക്ലാസ് എടുക്കാൻ വന്ന ഉസ്താദുണ്ടല്ലോ, രാജപുത്രി എന്തിനാ ഖുർആൻ പഠിപ്പിക്കണമെന്ന് അറിയാതെ? കാരണം മഹ്മൂദുല്ലം പ്രതി ഹാഫിള അദ്ദേഹത്തിന്റെ വൈഫായിട്ട് എന്റെ മകള് കഴിയണമെങ്കിൽ എന്റെ മോളും ഖുർആൻ പഠിക്കണം. അപ്പൊ അതിനു വേണ്ടി കൊണ്ടാണ് ഉസ്താദിനെ കൊട്ടാരത്തിൽ കൊണ്ടുവരുന്നത്. ഈ ഉസ്താദ് ഡെയിലി 2 മണിക്കൂർ ക്ലാസ് എടുക്കും. ക്ലാസ് കഴിഞ്ഞാൽ തിരികെ പോകും. ഒരു ദിവസം ഈ വരുന്ന ഉസ്താദ് സാധാരണ വരുന്ന വൈക്കല്ല വന്നത്, മറിച്ച് ഈ കള്ളം കിടക്കുന്ന ജയിലിന്റെ ഭാഗത്തു കൂടിയാ വന്നത്. വരുന്ന സമയത്ത് ഒരു ഖുർആൻ പറയണിങ്ങനെ കേട്ടേ, കേട്ടപ്പോ എന്തു രാഗമാ, എന്തൊരു ശൈലിയാ, എന്തു നീളമാണ്. അത് കേട്ടപ്പോ എന്താ ചെയ്ത്, ഈ ഉസ്താദ് ഒരു മണിക്കൂർ അങ്ങോട്ട് നിന്ന് പോയി അവിടെ തന്നെ ജയിലിന്റെ ഭാഗത്ത്. അങ്ങനെ 8 മണിക്ക് എത്തേണ്ട ഉസ്താദ് 9 മണിയായിട്ടുള്ള തീരെ. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് രാജപുത്രിയുടെ അടുക്കലേക്ക് ഉസ്താദ് എന്ന് വന്നേ. വന്നിട്ട് മോളോട് പറഞ്ഞു, മോളെ മുസാഫിലേക്ക് അങ്ങ് നോക്കിക്കേന്ന് പറഞ്ഞു. അപ്പൊ രാജപുത്രി ചോദിക്കുകയാണ്, ഉസ്താദേ എന്താ, നിങ്ങൾ എല്ലാ ദിവസവും നേരത്തെ വരാറുണ്ടല്ലോ, എന്തേ നിങ്ങൾ നേരം വയ്ക്കുന്നു? അതൊക്കെ മോളെ ഞാൻ പിന്നെ പറയാം. അത് നമ്മളെ മക്കളെ വാരിയല്ലോ. ഇപ്പൊ നമുക്ക് മദ്രസയിലേക്ക് വന്നിട്ട് മദ്രസയിലെ ഉസ്താദ്മാർ വന്നിട്ട് പറയാണ്, മക്കളെ അസ്സലാമു അലൈക്കും. അന്നേരം ഈ മക്കളുണ്ട് ഒരു ജമാഅത്തായിട്ട് ഒരു സലാം. വലൈക്കും ഉള്ള സ്ലാപ്പ തന്നെ കഴിഞ്ഞു വായോ കേട്ടോ, സലാമായിരിക്കും. അപ്പൊ ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞു, മോളെ അത് ഞാൻ പിന്നെ പറയാൻ, ഈ മുസാഫിലേക്ക് നോക്കി. അല്ല ഉസ്താദെ, സാധാരണ ഇന്ന് ഖുർആൻ പഠിപ്പിക്കാൻ ഉസ്താദ് 1 വർഷത്തോളമായി വരുന്നുണ്ട്. ഇന്നേ വരെ ഉസ്താദ് നേരെ വൈകിയിട്ടില്ല ഒരു ദിവസം പോലും. ഇന്ന് ആദ്യമായിട്ടാണ് ഉസ്താദ് നേരെ വൈകിയത്. അതെന്തുകൊണ്ട് എന്നോട് പറഞ്ഞതാണ്? അപ്പൊ മോളെ, നിന്നോട് ഞാൻ എന്തുകൊണ്ട് നേരെ വൈകിയെന്ന് പറഞ്ഞാൽ മുസാഫിലേക്ക് നോക്കൂ, എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. മുൻവശത്ത് കൂടെയാണ് വരാറ്. ഇന്ന് ഞാൻ വന്നത് നിന്റെ ഒപ്പൊരാൾ അറസ്റ്റ് ചെയ്തിരുന്നില്ലേ, ആ കയ്യില്ലാത്ത കള്ളൻ നടക്കുന്ന ജയിലിന്റെ ഭാഗത്തു കൂടെയാ വന്നത്. അതിന് ജയിലിന്റെ ഭാഗത്തു കൂടി വന്നതിന് ഉസ്താദ് എന്തിനാ നേരം വൈകിയത്? അതിന് മോളെ, ജയിലിന്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് ഞാൻ നോക്കി, നോക്കുമ്പോ ഒരു കയ്യില്ലാത്ത കള്ളനെ എന്റെ ഒപ്പം അറസ്റ്റ് ചെയ്തിരുന്നില്ലേ, അതെ, ആ കയ്യില്ലാത്ത കള്ളനെ അവിടെ വെച്ചുകൊണ്ട് ഖുർആൻ ഓതുകയാണ്. അത് വല്ലാത്ത രാഗമാണ്, അത് വല്ലാത്ത ശൈലിയാണ്, അത് എന്തോരമാണ്. ആ കയ്യില്ലാത്ത കള്ളൻ ഖുർആൻ ഓതുന്നത് കണ്ടപ്പോ 1 മണിക്കൂർ അങ്ങ് ഞാൻ നിന്നുപോയെന്നാണ് പറഞ്ഞു. അപ്പൊ രാജപുത്ര ചോദിക്കുകയാണ്, ഉസ്താദേ കയ്യില്ലാത്ത കള്ളനാ? അത് കള്ളൻ തന്നെയാ. നല്ല ഈണോ? നല്ല ഈണോ? നല്ല രാഗമോ? നല്ല രാഗമോ? നല്ല ശൈലിയോ? നല്ല ശൈലിയാ. ഉസ്താദ് ഒരു കാര്യം ചെയ്യട്ടോ, നാളെ തൊട്ട് എന്നെ പഠിപ്പിക്കാൻ നിങ്ങൾ വരണ്ടോ? അപ്പൊ ഉസ്താദിന് തോന്നി, എന്റെ കയ്യിൽ ഞാൻ തന്നെ ഒഴിവാക്കിട്ട് മോളെ നിന്നെ പഠിപ്പിക്കാൻ ഞാൻ വരണ്ടേ? വേണ്ട, നിങ്ങൾ ഇത്രയും കാലം പഠിപ്പിച്ചതിനുള്ള വേദന മേടിച്ചു പോയിക്കോ. അതായത് കൂലി മേടിച്ചു പോയിക്കോ. അപ്പം രാജപുത്രിയെ രാജാവ് ഇങ്ങോട്ട് പഠിപ്പിച്ചു. ഉസ്താദ് വേദന മേടിച്ചു പോയി. അത്രയും കാലം പഠിപ്പിച്ചുള്ള പണം വാങ്ങിക്കൊണ്ട് ഉസ്താദ് പോയി. അല്ലാതെ അതുണ്ടാവില്ല, ഉസ്താദ്മാരെ ശമ്പളം ഒക്കെ അറിയാലോ. ഉസ്താദ് വേദന മേടിച്ചു പോയി.
രാജപുത്രിയെ രാജാവ് വിളിച്ചു വിളിച്ചു അവർ പറഞ്ഞു മോളി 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 ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞു. രാജപുത്രി ചോദിച്ചു, ഉപ്പ എന്നെ വിളിച്ചിനെയോ? ആ വിളിച്ചു. നീ എന്തുകൊണ്ടാണ് എന്നെ പഠിപ്പിക്കുന്ന ഉസ്താദ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചയച്ചത്? രാജപുത്രി പറഞ്ഞു, ഉപ്പേ, ഞാൻ അതിനേക്കാൾ നല്ലൊരു ഉസ്താദിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതെങ്ങനെ കേട്ട്? അതെന്നോട് ആദ്യം പഠിപ്പിച്ച ഉസ്താദ് പറയാണ്, നമ്മുടെ ജയിലിന്റെ ഭാഗത്ത് ഉപ്പ ഒരാളുണ്ട് അത്രേ, അദ്ദേഹത്തിന്റെ കയ്യ് പോയിട്ടുള്ളൂ, പക്ഷേ നന്നായിട്ട് മുസാഫ് പോകുന്നു അത്രേ. അപ്പൊ രാജാവ് പറഞ്ഞു, മോളെ, കയ്യില്ലാത്ത കള്ളനെ എനിക്ക് മുസാഫ് ഖുറാനോദി തരാൻ പോടും. അല്ല ഉപ്പേ, അയാൾക്കൊരു കയ്യില്ല എന്നുള്ള കുഴപ്പമില്ലല്ലോ, ഞാൻ ആരുടെ പക്കൽ നിന്ന് ഖുർആൻ പഠിച്ചാലും ഉപ്പാക്ക് കുഴപ്പമില്ലല്ലോ, അതിനെനിക്ക് കുഴപ്പമില്ല. എന്നെ മഹ്മൂദ് ലംബുദിയെ കൊണ്ട് കല്യാണം ചെയ്ത് കൊടുക്കാനല്ലേ എന്നെ ഖുർആൻ പഠിപ്പിക്കുന്നത്? അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ വർക്കൊന്ന് ഖുർആൻ പഠിപ്പിച്ച് കഴിച്ചാലെന്താ? ആരുടെ പക്കം നിറച്ചാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. അന്നേരം മഹത്തുക്കളെ രാജാവ് പറഞ്ഞു, മോളെ, എനിക്ക് ഇഷ്ടം പോലെ ആവാ. അങ്ങനെ മഹത്തുക്കളെ ഉടനെ തന്നെ രാജാവ് ഓടുകയാണ്, ഇന്ന് തൊട്ട് എല്ലാ ദിവസവും ആ കയ്യില്ലാത്ത കള്ള കണ്ണെ കൊണ്ടുവരണേ, എന്റെ രാജപുത്രിക്ക് ക്ലാസ് എടുപ്പിക്കണേ, ക്ലാസ് കഴിഞ്ഞാൽ തിരികെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി ആക്കിയേക്കണേന്ന് ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ദിവസവും ഈ കയ്യില്ലാത്ത കള്ളനെ അവന് കൊണ്ടുവരികയാണ്, രാജപുത്രിക്ക് ക്ലാസ് എടുപ്പിക്കുകയാണ്, ക്ലാസ് കഴിഞ്ഞാൽ തിരികെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി ആക്കിയേക്കുകയാ. മഹ്മൂദ് ലംബതിയാണെന്ന് പട്ടാളക്കാർക്ക് അറിയില്ല, ഇത് മഹ്മൂദ് ലംബതിയാണെന്ന് രാജപുത്രിക്ക് അറിയില്ല, ഇവിടെ കൊണ്ടുവന്നത് കൈ മുറിപ്പിച്ചത് ഇത് മഹ്മൂദ് ലംബതിയാണെന്ന് രാജാവ് കണ്ടിട്ട് പോലുമില്ല. മഹ്മൂദ് ലംബതിയാകുന്ന കയ്യില്ലാത്ത കള്ളൻ വരും, രാജപുത്രിക്ക് ക്ലാസ് എടുക്കും, ഡെയിലി 2 hour class, 2 മണിക്കൂർ ക്ലാസ് ഇങ്ങനെ എടുക്കും. രാജപുത്രി അതിങ്ങനെ കേട്ടിരിക്കും, നല്ല രാഗത്തിലായിരുന്നു ഖുർആനോദി. ഒരു ദിവസം സഹോദരന്മാരെ, മഹ്മൂദ് ലംബതി ഖുർആനിന്റെ ഏതാനും ചില ആയത്തുകൾ ഇങ്ങോട്ട് ഓതുകയാണ്. ശ്രദ്ധിക്കണേ, കഥ ടേണിംഗ് പോയിന്റിലേക്ക് എത്താം. മഹ്മൂദ് ലംബതി അങ്ങോട്ട് ഏതാനും ചില ആയത്തുകളും രാജപുത്രി ഓതി കൊടുക്കുക. അങ്ങനെ ഓതി ഓതി സഹോദരന്മാരെ, മഹ്മൂദ് ലംബതി ഒരു വല്ലാത്ത ആയത്തും കൊണ്ട് ഓതിപ്പോയി. ഈ ആയത്തുന്ന് ഓരോരുത്തരും കഥാപ്രസംഗം പറയുമ്പോ കാണാതെ പഠിച്ചു കൊണ്ടുപോകും. ഏതാണ് ആയത്? അങ്ങനെ ഓതി ഓതി ഈ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്താദ് ബോധം കിട്ടി താഴെ വീണോട്ട് വീണുപോയി. അതിന് രാജപുത്രിയൊക്കെ വേച്ചാറായി, രാജപുത്രിയൊക്കെ പേടിച്ചു കുറച്ചു. രാജപുത്രി എന്ത് ചെയ്തു? അടുത്തുള്ള റൂമിൽ ചെന്നുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൂട്ടെടുത്തി, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂട്ടെടുത്തിട്ട് ബോധം കെട്ടി കിടക്കുന്ന ഉസ്താദിന്റെ മുഖത്തേക്ക് സ്വല്പം വെള്ളം കൊണ്ട് തളിച്ചു. അതിൽ ഉസ്താദിന് ബോധം വന്നേ. വന്ന സമയത്ത് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് സ്വല്പം വെള്ളം കുടിച്ചു. മുപ്പരത് കൊടുക്കാൻ കാത്തിക്ക ആളുകളവനുസരിച്ചല്ലേ. ഉസ്താദ് വെള്ളം കുടിച്ചുകൊണ്ട് എന്തോ ഗഹനമായി കൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു. അപ്പൊ ഉസ്താദിനോട് രാജപുത്രൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സാധാരണ ഇതുപോലെ ഉണ്ടാവില്ലല്ലോ, സാധാരണ ഇതുപോലെ ബോധം കിടാറില്ലല്ലോ, ഇന്ന് എന്തേ ഉസ്താദിന് സംഭവിച്ചു? അതിന് രാജപുത്രി പറഞ്ഞു, രാജപുത്രി ഉസ്താദ് പറഞ്ഞു, മോളെ, എന്റെ പ്രശ്നം ഞാൻ എന്നോട് പറയില്ല, പറഞ്ഞാൽ ഈ പുറത്ത് ആരോടെങ്കിലും പറയും? രാജപുത്രി പറഞ്ഞു, ഉസ്താദിനോട് പറയില്ല, ഞാൻ ആരോടും പറയില്ല എന്ന് പെണ്ണുങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം. ഇനി ഒരു പത്താളോടെങ്കിലും പറയുന്ന കേട്ടാ, ഞാൻ പറഞ്ഞതല്ല, തവാ മഞ്ഞ മലവി പാടി പോയിട്ടുണ്ട്. എന്താ പെണ്ണിന്റെ ചെവിയിൽ കിട്ടിയെന്നാൽ പിന്നെ തൂമ്പിന്റെ ഉള്ളിൽ വെച്ച നിധിയും പൊന്നേ. പെണ്ണാണോ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഷവനൂർ എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു കഥാപ്രസംഗം സംഘടിപ്പിക്കാൻ എന്തിനാ സഹോദരന്മാർ എന്റെ വലിയ ഫോട്ടോ കൊട്ടിച്ച് വലിയ ഫ്ലക്സ് ഒട്ടിച്ച് എന്തിനാ വലിയ നോട്ടീസ് ഒട്ടിച്ച്? അതിനൊന്നും ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ഫാത്തിമാനെ കണ്ടാ മതി. കേട്ടാ, ഫാത്തിമാനോട് പറയണേ, ഫാത്തിമ, നമ്മുടെ കഥാപ്രസംഗം ഉണ്ട്, ദാരിമി വരുന്നുണ്ട്, കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയണം, ഇത് പുറത്ത് ആരോടും പറയരുത് കേട്ടാ. നീ പുറത്ത് ആരോടും അറിയത്തന്നെ ഫാത്തിമ എന്താ ചെയ്യാന്നറിയോ? പിറ്റേന്ന് കാലത്ത് അടിച്ചു വരും. അന്നേരം നഫീസാന്റെ വീട്ടിലേക്ക് ചെല്ലും. നഫീസ എന്തേടി,
നമ്മുടെ മൻസൂർ സാഹിബും അരുമിയൊക്കെ വരുന്നുണ്ട് കഥാപ്രസംഗത്തിന്. കൂട്ടത്തിൽ ഞാൻ അന്നോടായിട്ട് പറഞ്ഞാട്ടോ, ഈ പുറത്ത് ആരോടും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ അപ്പം പറയും. അങ്ങനെ വരുന്നുണ്ട്, എത്രയും വരുന്നുണ്ട്, എത്രയത്തിന്റെ ആച്ചുണ്ട്. എന്നാൽ എന്ത് പറഞ്ഞാലും പുറത്തു പറയാത്ത ഒരു നാട്ടിലൊരു പെണ്ണുങ്ങളുണ്ട്. ആ നാട്ടിലെ പെണ്ണുങ്ങളോട് എന്ത് പറഞ്ഞാലും അവർ പുറത്തു പറയും. അങ്ങനത്തെ ഒരു നാടുണ്ട്, അതേതാ? അതൊരൊറ്റ നാട്. ലോകരാജ്യങ്ങളിൽപ്പെട്ട മനോഹരമായ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ രാജ്യത്തെ കൊച്ചു സംസ്ഥാനമാണ് കർണാടക. ആ കർണാടക ജില്ലയിലെ മനോഹരമായ ജില്ലയാണ് മംഗലാപുരം. ആ മംഗലാപുരത്ത് നിന്നും ഏതാനും കിലോമീറ്റർ ഇങ്ങോട്ട് പോന്നാൽ ശവനൂറുള്ള പെണ്ണുങ്ങളാ. കേട്ട, അവരോട് എന്ത് സ്വകാര്യം പറഞ്ഞാലും ഒരു പുറത്ത് പറയില്ല. നാളെ 10 മണി വരെ അപ്പോഴേക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പോകും. നല്ല നാട്ടുകാരാ, നല്ല പെണ്ണുങ്ങള. പെണ്ണുങ്ങൾക്ക് എവിടെ ഉണ്ടോ? ഇതിനപ്പുറത്ത് പെണ്ണുങ്ങളാ? പഠിച്ചവനെ കല്ലൊന്നുമില്ല. ഞാനതൊക്കെ അറിയില്ല കേട്ടോ. ഞാൻ വെച്ച പെണ്ണുങ്ങൾ ഈ പരിപാടിക്ക് ഉപയോഗിക്കുന്നു. സോറി, പറഞ്ഞ തിരിച്ചെടുക്കണ്ട. ഇവിടെ ഇതാ സഹോദരന്മാരെ, രാജപുത്രി ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദി, സാധാരണ ഉസ്താദ് ഇതുപോലെ ഇതുപോലെ ബോധം ഇന്ന് എന്തേ ഉസ്താദിന് സംഭവിച്ചത്? എന്തുകൊണ്ട് ഉസ്താദ് ബോധം കിട്ടി പോയത്? ഉസ്താദ് വല്ലാതെ ക്ഷീണിച്ചു പോയിട്ടുണ്ടല്ലോ. അത് എന്നോട് പറയാൻ നിർത്തി. രാജാവ് കയ്യില്ലാത്ത കള്ളനാകുന്നു. ഉസ്താദ് പറഞ്ഞു, മോളെ ഞാൻ എന്നോട് എന്റെ സ്വകാര്യം പറഞ്ഞാൽ നീ പുറത്ത് ആരോടൊന്നും പറയോ? ഇല്ല ഉസ്താദ്, ഞാൻ ആരോടും പറയില്ല. ഉപ്പായോടും പറയരുത്. എല്ല ഉസ്താദ്, ഞാൻ എന്റെ ഉപ്പായോടും പറയില്ല. എങ്കിൽ ഞാൻ എന്നോട് പറയാം. അന്നേരം അതാ സഹോദരന്മാരെ, മഹാനായ മഹ്മൂദ് അൽമദി കൈ മുറിച്ചതായ അവസരത്തിൽ രാജപുത്രിയോട് പറയാണ്, മോളെ എന്ത് പ്രശ്നമാണെങ്കിലും എന്നോട് പറ, ഞാൻ പുറത്ത് ആരോടും പറയില്ല. ഉസ്താദ് പറഞ്ഞു, മോളെ നീ ഏഴ് രാജ്യത്തിന്റെ അധിപതിയും മേൽരാജാവുമായ മഹ്മൂദ് ലംഫുദി എന്ന ഒരാളെ കുറിച്ച് നിനക്ക് അറിയാൻ കഴിച്ചു. രാജപുത്രി പറഞ്ഞു, ഉസ്താദേ ഞാനറിയും. അതെങ്ങനെ അറിയും? അതെങ്ങനെ പുസ്താദിനോട് പറയാ? ഈ കയ്യില്ലാത്ത കള്ളം ചോദിക്കാൻ മോളെ, മഹ്മൂദ് ലംഫുദിയെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല ഉസ്താദെ, മഹ്മൂദ് ലംഫുദിയെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്റെ ഒപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കല്യാണം ചെയ്ത് കൊടുക്കാമെന്ന് മഹ്മൂദ് ലംഫുദിയെ കൊട്ടാമ. അന്നേരം ഈ കയ്യില്ലാത്ത കള്ളം പറയാണ്, മോളി നിനക്ക് മഹ്മൂദ് ലംഫുദിയെ കാണണം. അപ്പൊ രാജപുത്രി പറഞ്ഞു, ഉസ്താദിന് എന്തോ സുഖമില്ലാതായ. ഉസ്താദ് ചുമയൊക്കെ പറയണേ. ആ കയ്യില്ലാത്ത കള്ളം പറഞ്ഞു, മോളെ നിനക്ക് മഹ്മൂദ് ലംഫുദിയെ കാണണം. ഉസ്താദ് നിങ്ങൾ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവില്ല. മോളെ നിന്നോടാ ഞാൻ ചോദിച്ചത്, നിനക്ക് മഹ്മൂദ് ലംഫുദിയെ കാണണം. രാജപുത്രി പറഞ്ഞു, ഉസ്താദ് എനിക്ക് കാണണം. എന്റെ എന്റെ ഉപ്പ കൈപിടിച്ച് കൊടുക്കാൻ പോകുന്ന മഹ്മൂദ് ലംഫുദി എനിക്ക് നിങ്ങൾ കാണിച്ചു തരാൻ കഴിയോ? കണ്ടിരുന്നെങ്കിൽ കൊള്ളാമുണ്ട്. ഉസ്താദ് പറഞ്ഞ, മോളെ നിനക്ക് മഹ്മൂദ് ലംഫുദി കാണണമെങ്കിൽ നീ എന്റെ മുഖത്തേക്ക് നോക്കി. രാജപുത്രി നോക്കി.
ഇത് ഉസ്താദല്ലേ, ഇത് മഹമ്മൂദുള്ള മഹദിയെന്നല്ലേ. രാജപുത്രിയോട് അവിടെ വെച്ചുകൊണ്ട് കയ്യില്ലാത്ത കള്ളനാകുന്ന ഉസ്താദ് പറഞ്ഞു, മോളി നീ എന്റെ മുഖത്തേക്ക് നോക്കൂ. ഉസ്താദിനോട് രാജപുത്രി ചോദിച്ചു, ഉസ്താദി നിങ്ങളൊന്ന് തെളിച്ചു പറയുന്ന അധിപതിയും മേൽ രാജാവുമായ നിന്റെ ഉപ്പയുടെ മേൽ രാജാവായ മഹമൂദ് ലംബുദിയാണ് എനിക്ക് കാണേണ്ടതെങ്കിൽ ആ മഹമൂദ് ലംബുദി ഞാനാണെന്ന് പറഞ്ഞപ്പോൾ രാജപുത്രി അത്ഭുത പരിതന്ത്രയായി ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദി നിങ്ങൾ മഹമൂദ് ലംബുദിയാണോ? അതെ മോളി, ഞാൻ തന്നെയാ മഹമൂദ് ലംബുദി. പിന്നെ എങ്ങനെ നിങ്ങൾ ജയിലിലെത്തിപ്പെട്ടു? പിന്നെ നിങ്ങൾ എങ്ങനെ നിങ്ങളെ കൈ ഓടിക്കപ്പെട്ടു? അങ്ങനെ രാജപുത്രിയുടെ മുന്നിൽ ആ കയ്യില്ലാത്ത കള്ളനാകുന്ന ഉസ്താദ് പൊട്ടി പൊട്ടി കരയുകയാണ്. കരഞ്ഞപ്പം സമാധാനിപ്പിച്ചുകൊണ്ട് രാജപുത്രി പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ കരയരുത്, എന്താണെങ്കിലും എന്നോട് പറയും. ഉസ്താദ് നിങ്ങൾ എങ്ങനെ പിന്നെ ജയിലിന്റെ അകത്തേക്കെത്തി? പിന്നെ എങ്ങനെ നിങ്ങളെ കയ്യുടെ കൈവഴി പോയി? അതങ്ങോട്ട് പറഞ്ഞപ്പോൾ ഉസ്താദ് ഇങ്ങോട്ട് കരയാൻ തുടങ്ങി. ഉസ്താദ് പറഞ്ഞ, മോളി ഒരു ദിവസം ഞാൻ എന്റെ കൊട്ടാരത്തിന്റെ അവളിൽ തോർത്ത് മുണ്ടെടുത്തതായ രൂപത്തിൽ ശരീരത്തിൽ എണ്ണ പുരട്ടിയതായ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ പരിശുദ്ധ ഖുർആനിലെ ഒരു വല്ലാത്ത ആയത്ത് അങ്ങോട്ട് ഓതി, കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഹ്തിൽ മുൽക്ക് മൻ തശാ എന്നുള്ള ആ വല്ലാത്ത ആയത്ത് ഞാൻ ഓതിപ്പോയി. ആ ആയത്തിൽ അല്ലാഹു പറയുന്നത് എന്താ? ഖുൽ അല്ലാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞു, മാലിക്കൽ മുൽക്ക് രാജാധിരാജനായ അല്ലാഹു തുഹ്തിൽ മുൽക്ക് മൻ തശാ എന്നാ അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് രാജാധികാരം നൽകുമെന്ന, മാത്രമല്ല അല്ലാഹു ഉദ്ദേശിച്ചവരിൽ നിന്ന് രാജാധികാരത്തെ എടുത്തു നീക്കി കളയുമെന്നും അങ്ങേര് ഞാൻ പടച്ചുറപ്പിനോട് ചോദിച്ചു, അല്ലാഹുവേ ഞാനിപ്പോ ഏഴ് രാജ്യത്തിന്റെ അധിപതിയും തീർന്നില്ല, എന്റെ കീഴിൽ ഏഴോളം രാജാക്കന്മാര് വേറെയുമുണ്ട്, അവരുടെ മേൽ രാജാവായ എന്റെ ഈ രാജാധികാരം പെട്ടെന്ന് നീക്കിക്കളയാൻ എന്നെ കൊണ്ട് ഒക്കുമോ അല്ലാഹെന്ന് ഞാൻ ചിന്തിക്കാൻ പാടില്ലായിരുന്നു. മോളെ ചിന്തിക്കേണ്ട താമസം, എന്റെ കൊട്ടാരവട്ടത്തിന് പുലി വരികയും ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിക്കൊണ്ട് എന്റെ പട്ടാളക്കാരെ ശ്രമിക്കുകയും അവർക്ക് കിട്ടാതെ വന്നപ്പോൾ ആ പുലിയെ പിടിക്കുവാൻ വേണ്ടിക്കൊണ്ട് തോർത്തും എടുത്തതായ രൂപത്തിൽ ശരീരത്തിൽ എണ്ണ പുരട്ടിയതായ രൂപത്തിൽ ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. മോളെ അവസാനം ആ പുലി എന്നെ കൊണ്ട് എത്തിപ്പെട്ടത് എന്റെ ഒപ്പയുടെ വലിയ വൃക്ഷങ്ങളെ കൊണ്ട് ഇടതു നിൽക്കുന്ന ഒരു വലിയ കൊടുങ്കാട്ടില. ആ കാട്ടിലെത്തിയപ്പോൾ എനിക്ക് തോന്നി എന്ന് കിടക്കണമെന്ന്, കിടന്നപ്പോൾ അങ്ങോട്ട് തോന്നി ഇറങ്ങണമെന്ന്. ഉറങ്ങിയപ്പോൾ എനിക്ക് ആകസ്മികമായി ഉറങ്ങിപ്പോയി. അന്നേരം സഹോദരന്മാരെ, മോളേരിന്റെ ഉപ്പയുടെ പട്ടാളക്കാരി എന്നെ വന്നുകൊണ്ട് ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്തുകൊണ്ട് ഈ കള്ളസംഘത്തിന്റെ നേതാവിനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ബലാത്കാരമായിട്ട് അറസ്റ്റ് ചെയ്തതാണ് മോളെ. വാസ്തവത്തിൽ കള്ളസംഘത്തിന്റെ നേതാവ് ഞാനല്ല, കള്ളസംഘത്തിന്റെ നേതാവ് ഞാനല്ല, ഞാൻ തീർത്തും നിരപരാധിയാണെന്ന് രാജപുത്രിയോട് പറയേണ്ട താമസം. രാജപുത്രി പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ പറയുന്നത് കാര്യമായിരിക്കും, പക്ഷെ ഒരു കാര്യം, നാളെ തൊട്ട് എന്നെ പഠിപ്പിക്കാൻ നിങ്ങളും വരുന്നുണ്ടോ? മതി, രണ്ടാമത് പഠിപ്പിക്കുന്ന ഉസ്താദും വേണ്ടെന്ന് പറഞ്ഞപ്പം രാജാവ് തോന്നി ഇവക്ക് തന്നെ പണി, വേറെ പണിയതില്ല. ഇന്നലെ വന്ന കൈ രണ്ടാഴ്ച രണ്ട് മാസം മുമ്പ് വന്ന ഉസ്താദിനെ വേറെ പിരിച്ചിട്ട്, ഇപ്പൊ അത് വേറെ ഒന്ന് വന്നു അയാളെ വേണം നിറഞ്ഞ് അയാളെ പിരിച്ചിട്ട്. ഇതെന്താ ഉസ്താദുമാരുടെ സംസ്ഥാന സമ്മേളനം? രാജപുത്രിയെ മോളെ മോളെങ്ങോട്ട് വിളിച്ചു. രാജപുത്രി ചോദിച്ചു, മോളെ നീ എന്താ നിന്നെ രണ്ടാമത് പഠിപ്പിക്കുന്ന ഉസ്താദ് വേണ്ടെന്ന് പറഞ്ഞ്? നീ പറഞ്ഞിട്ടല്ലേ ഞാൻ അദ്ദേഹത്തെ ആക്കി തന്നത്. സംഗതിക്ക് ശരിയാണ് പാപ്പേ, പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, എനിക്ക് അദ്ദേഹത്തെ വേണ്ട. കാരണം ബാപ്പേ ഞാൻ ഖുർആൻ പഠിക്കാനല്ലേ ഉസ്താദിന് വേണ്ടിയത്. അതെ, ഞാൻ ഖുർആൻ മുഴുവൻ പഠിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ 30 ദിവസവും ഞാൻ മനഃപാഠമാക്കിയിട്ടുണ്ട്. ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ രാജപുത്രിയോട് രാജാവ് ചോദിച്ചു, മോളി പരിശുദ്ധ ഖുർആൻ 30 നീ മനഃപാഠമാക്കിയോ? ദീപേ 30 ഞാൻ മനഃപാഠമാക്കി, എങ്കിൽ ഇനി താമസിക്കാം, എങ്കിൽ നമുക്ക് മഹാനായ മഹമൂദ് ലംബുദിയുമായിട്ടുള്ള കല്യാണം വളരെ പെട്ടെന്ന് നടത്തണം. എന്റെ മേൽ രാജാവായ മഹമൂദ് ലംബുദിയുമായിട്ടുള്ള ആ നിക്കാഹിന്റെ ആ സമയത്തിന് വേണ്ടി കൊണ്ട് കാന്തോർത്ത് നിൽക്കുകയാണ് പിതാവ് എന്ന് ഞാൻ, അതുകൊണ്ട് നമുക്ക് വേഗം കല്യാണം നിശ്ചയിക്കില്ലേ? രാജപുത്രി പറഞ്ഞു, മഹമൂദ് ലംബുദിയുമായിട്ടുള്ള കല്യാണം എനിക്ക് വേണ്ട. രാജാവ് ഞെട്ടിപ്പോയി. രാജാവ് ചോദിച്ചു, മോളെ മഹമൂദ് ലംബുദി നിനക്ക് വേണ്ടെന്നോ? മഹമൂദ് ലംബുദി വേണ്ടെന്ന് പറയുമ്പോ എന്റെ മനസ്സിനൊക്കെ താരങ്ങളുണ്ടോ? അതീ കാലത്തെ കുട്ടികളെ ചോദിക്കരുത്, നിന്റെ മനസ്സിന്റെ തൊട്ട് മോളെ അറിയേണ്ടത്. ചോദിച്ചു കഴിഞ്ഞ പോലും ബദർമൂലി ദോദനമാരി അള്ളാഹുമ്മ ചോദിച്ചപ്പോ ബാത്തലും ആ അതുകൊണ്ട് ചോദിക്കാൻ നിക്കണം. അപ്പം രാജപുത്രിയോട് ചോദിച്ചു, മോളി നിന്റെ മനസ്സിനകത്ത് ഞാൻ മഹമൂദ് ലംബുദിയെ നിനക്ക് കല്യാണം ചെയ്തു തരാൻ ആഗ്രഹിച്ചത്, നിന്റെ നിന്റെ മനസ്സിനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? പറഞ്ഞു, ഇപ്പൊ എന്റെ മനസ്സിനകത്ത് ആരുമില്ല, ഇന്ന് ഇവരെ എന്റെ മനസ്സിനകത്ത് ആരും കയറി കൂടി ഇല്ല, പക്ഷെ ഇന്ന് ഞാനൊരാളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
രാജാവ് വെച്ച് മുളതാരാ അത് ഞാൻ പിതാവിനെ ഉപ്പയോട് പറഞ്ഞാൽ ഉപ്പ സമ്മതിച്ചതവരില്ല അതുകൊണ്ട് ഞാനത് പറയില്ല എന്നറിഞ്ഞു അപ്പൊ രാജാവ് പറഞ്ഞു മോളെ ഞാന കല്യാണം അയക്കണ നീയ കല്യാണം അയക്കണം നീയല്ല കിട്ടുന്നത് അപ്പൊ നീ ജീവിതത്തിൽ തിരഞ്ഞെടുക്കേണ്ട ഭർത്താവ് നിന്നാഷ്ടപ്രകാരമാകണം അതുകൊണ്ട് നീ പറ പിന്നെ ആരെയാണ് നീ കണ്ടെത്തിയിരിക്കുന്നത് അപ്പൊ രാജപുത്രി പറഞ്ഞു ഉപ്പേ ഞാൻ ആ ആളെ പറ്റി ഉപ്പയോട് പറഞ്ഞാൽ ഉപ്പ എന്നെ ചിലപ്പോ അടിക്കും പഠിക്കും ഉപ്പാക്ക് അത് ഒരിക്കലും ഇഷ്ടമാവില്ല രാജപുത്രി പറഞ്ഞു മോളെ ഇനി ആര് പറയുന്നു അദ്ദേഹത്തെ നിനക്ക് മംഗലം ചെയ്തു തരും ആര് പറയുന്നു അവര് നിനക്ക് ഞാൻ കല്യാണം ചെയ്തു തരാം എന്ന പ്രശ്നം തീരുന്നില്ലേ അന്നിര രാജപുത്രി പറഞ്ഞു ഉപ്പ എന്റെ മനസ്സിനകത്തുള്ളത് ആരങ്ങൾക്കറിയോ ഞാൻ വലിയ രാജാവിനല്ല മോഹിച്ചത് ഞാൻ വലിയ പണക്കാരനല്ല മോഹിച്ചത് എന്റെ മനസ്സിന്റെ അകത്തുള്ള ആള് മനസ്സിന്റെ എന്നാ നീ പറ ആരെയാണ് നീ കണ്ടെത്തിയത് അച്ചുപുത്രി പറഞ്ഞു ഉപ്പേ എന്നെ രണ്ടാമത് ഖുർആൻ ക്ലാസ് എടുക്കാൻ വന്നില്ല ഒരു ഉസ്താദ് ഉസ്താദിന്റെ ഉസ്താദിനെ തന്നെയാണ് ആ കയ്യില്ലാത്ത കള്ളനാണ് ഞാൻ കണ്ടെത്തിയ പുതുമുളരൻ എന്ന് അങ്ങോട്ട് പറഞ്ഞപ്പോൾ രാജാവ് രാജപുത്രിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു മോളെ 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 എന്ത് വിഖാരമായി പറഞ്ഞത് ഞാനൊരു രാജാവ് നീ ഒരു രാജപുത്രിയല്ലേ ഇത് നമ്മുടെ യശസ്സിനും പ്രൗഢിക്കും യോജിക്കുന്ന കല്യാണമാണോ അതുകൊണ്ട് ഇത് ഒരിക്കലും ഉപ്പ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞു അങ്ങനെ രാജപുത്രി പറയാണ് ഉപ്പേ എങ്കിൽ എനിക്കൊരു പുതുമാരനെ എനിക്ക് ഇനി ജീവിതത്തിൽ വേണം ഇതങ്ങോട്ട് വാശി പിടിച്ചപ്പോൾ രാജാവ് പറഞ്ഞു മോളെ ഒരു ഭർത്താവ് എന്ന് പറയപ്പെടുന്നത് ജീവിതത്തിന്റെ പേരെ വീണ്ടും വ്യക്തിത്വമാണ് അത് ഇന്നോ നാളെയോ മറ്റന്നാളോ മാത്രം ജീവിതം കൂടെ ജീവിക്കേണ്ടതില്ല അതുകൊണ്ട് നീ ശരിക്കും ആലോചിച്ചിട്ട് വേണം പറയാനെന്ന് പറഞ്ഞു അല്ലോ ഉപ്പേ എനിക്കൊരു ഭർത്താവിനെ തരുന്നെങ്കിൽ ആ കയ്യില്ലാത്ത കള്ളം മതി രാജാവ് പറഞ്ഞു മോളെ നിന്റെ ഇഷ്ടം പോലെ അങ്ങനെ അവസാന സഹോദരന്മാര് രാജാവ് ദാ തന്റെ മകളെ ഈ കയ്യില്ലാത്ത കള്ളന് കെട്ടിച്ചു കൊടുക്കാൻ നിർബന്ധിക്കപ്പെട്ടു പോവുകയാ ഇതല്ലേ ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അള്ളാഹു നമ്മുടെ മഹലിനെ കത്തിരിശുകുമാറാകട്ടെ അള്ളാഹു നമ്മുടെ നാടിനെ കത്തിരിശുകുമാറാകട്ടെ അന്യ സംസ്ഥാന തൊഴിലാളികളോട് കൂടി ഇന്നലെ കണ്ടവരുടെ കൂടെ ഒളിച്ചോടി പോകുന്ന ആധുനിക കാലഘട്ടം കണ്ണൂർ ജില്ലയിൽ നാറാത്ത പറയപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ പരിപാടി നടത്തുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഈ മൂന്ന് കുട്ടികളുള്ള ഒരു ഉമ്മ ഒളിച്ചോടി പോയത് 18-കാരന്റെ കൂടിയാ മൂന്ന് മക്കളും എന്നിട്ട് ഒളിച്ചോടി പോയത് 18 വയസ്സുള്ള പ്രായപൂർത്തിയാവാത്ത ഒരു ചെന്നൈന്റെ കൂടെ അള്ളാഹു നമ്മുടെ ഉമ്മമാരെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ മുസ്ലിമീങ്ങളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഈ സമുദായത്തെ കാത്തിരക്ഷിക്കുമാറാകട്ടെ ഇവിടെ നമ്മളൊക്കെ ഒളിച്ചോട്ടത്തിന്റെ വിഷയത്തെ നമ്മൾ കുട്ടികൾ പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാവരും പറയും എന്റെ മോള് പോകുന്നില്ല അങ്ങനത്തോട്ടേക്ക് ആദ്യം പോവാ ശരിക്കും നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ നിർദ്ദേശം കൊടുക്കണം മോളെ നമ്മുടെ മക്കൾ എവിടെ പോകുന്നു വരുന്നതൊക്കെ നമ്മൾ വാച്ച് ചെയ്യണം അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ മക്കളെ നല്ല നിലയിൽ വളർത്താനുള്ള തോഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ഇവിടെ രാജപുത്രിയോട് രാജാവ് ചോദിച്ചു മോളെ ആ കയ്യില്ലാത്ത കള്ളം ഞാൻ എനിക്ക് കിടിച്ചു തരാം പക്ഷേ പിന്നെ എന്ത് വന്നാലും ഉപ്പറിയില്ല പിന്നെ മാറ്റണം എന്ന് പറഞ്ഞാൽ മാറ്റി പിടിക്കാൻ കഴിയില്ല മാറ്റി പിടിക്കാൻ ഏ ഇപ്പോഴത്തൊക്കെ കുടുംബ ജീവിതം മുമ്പൊരുത്തിനെ പാമ്പ് പിടിച്ച് മരിച്ചു പാമ്പ് പിടിച്ച് മരിച്ച് ഈ പെണ്ണിനെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോവാ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോണ ആളെ കാല് ഒരു കല്ലിനെ മുട്ടിട്ട് ഈ മയ്യത്തും കെട്ടിലും മാടി മറന്നിട്ട് ഇവിടെ മയ്യത്തും കെട്ടിൽ നിന്നോട്ട് മയ്യത്തും കെട്ടി നീച്ച് മയ്യത്ത് നീച്ചാ പിന്നെ അവസ്ഥ എന്താ ഒരു ചെറുത്തൊരു പള്ളിയിലേക്ക് പോയി ഓരോരുത്തരും നാട്ടിലേക്ക് കൂടി പാല സ്ഥലത്ത് ആകെ ആള് ഓടിക്കൂടി അവസാനം ഈ പെണ്ണ് ശരിക്കും മരിച്ചു അവസാനം ഈ പെണ്ണ് ശരിക്കും മരിച്ചില്ലേ ഇനി കാരണം എന്താ പാമ്പ് കടിച്ചിട്ട് വിഷമൊഴിഞ്ഞു കിടന്നത് ഇനി അങ്ങനെ 6 കൊല്ലം ഈ പെണ്ണ് ജീവിച്ചു ആറ് കൊല്ലം കഴിഞ്ഞ് ശരിക്കും മരിച്ചു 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 6 കൊല്ലം കഴിഞ്ഞ് ശരിക്കും മരിച്ച സമയത്ത് വീണ്ടും മയ്യത്ത് ഇതേമാരി കൊണ്ടോണല്ലോ അപ്പൊ കഴിഞ്ഞ കൊല്ലം മയ്യത്ത് കൊണ്ടുപോയ കാലിന് കുട്ടി ചങ്ങായി എന്നെ പിന്നെയും കൊണ്ടുപോയി അപ്പൊ ഇവിടെ ഭർത്താവ് ഉണ്ടായിരുന്നു അവനെ കൂടി കുറച്ചിട്ട് പറഞ്ഞു നീ കേട്ടോ
നീ കൊണ്ടുണ്ടാ നിന്നെ കൊണ്ട് കഴിഞ്ഞ 6 കൊല്ലം ഞാൻ ഭവിച്ചത് അതുകൊണ്ട് എടുത്താൽ ഞാൻ തന്നെ കൊണ്ടായാൽ മതി എന്നെ മൂപ്പര് തോണിലേറ്റി കൊണ്ടിരിക്കും. അവ അങ്ങനത്തെ കുടുംബജീവിതം, അള്ളാഹു നമ്മുടെ കുടുംബജീവിതം സന്തോഷകരമാക്കി തീർക്കുമാറാകട്ടെ. ഇതാണ് നിന്റെ കുടുംബജീവിതം. ഇവിടെ ഇതാ സഹോദരന്മാരെ, രാജപുത്രിയോട് രാജാവ് പറഞ്ഞു, മോളെ എനിക്ക് നിന്റെ ഇഷ്ടം പോലെ ആകാം, ആ കയ്യില്ലാത്ത കള്ളനെ ഞാൻ നിനക്ക് കെട്ടിച്ചു തരാം. അങ്ങനെ രാജാവ് എന്ത് ചെയ്തു എന്നറിയോ, തന്റെ മേൽ രാജാവായ മഹാനായ മഹ്മൂദ് നബി വിവരം ഒന്നറിയിക്കണല്ലോ. അദ്ദേഹമാണല്ലോ അദ്ദേഹത്തിന് കെട്ടിച്ചു കൊടുക്കാന്ന് ഞാൻ ആഗ്രഹിച്ചത്, അദ്ദേഹത്തിന് ഞാൻ വാക്കും കൊടുത്തു പോയിരുന്നു എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു കത്ത് ചെയ്തു, തന്റെ മകൾ വേറെയാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനൊരു കത്ത് എഴുതാൻ വേണ്ടിക്കൊണ്ട് അത് രാജാവ് തീരുമാനിച്ചു. വളരെ മനോഹരമായ ഒരു കൈപ്പിടിയിൽ രാജാവ് ആ സഹോദരന്മാരെ മഹ്മൂദ് ലംബതിക്ക് ഒരു സങ്കടത്തിന്റെ ഒരു വേർപാടിന്റെ കത്തങ്ങോട്ട് എഴുതി. സഹോദരന്മാരെ, അവിടെ വെച്ചുകൊണ്ട് ഈ കൈ രാജാവത ഈ കത്തി കത്തങ്ങോട്ട് ഒരു വടൽ കയ്യിൽ കൊടുത്തു. ആ പട്ടാളക്കാരൻ ആ കത്തുമായി കൊണ്ട് അവനെ കുതിരയെ തളിച്ചുകൊണ്ട് മഹ്മൂദ് നബിയുടെ കൊട്ടാരത്തിലേക്ക് എത്തി. മഹ്മൂദ് നബിയുടെ കൊട്ടാരത്തിലെത്തിയപ്പോൾ കൊട്ടാരത്തിൽ ആരെയും കാണുന്നില്ല. ഈ പട്ടാളക്കാരൻ ആവപ്പാട് തെരഞ്ഞു. പട്ടാളക്കാരൻ കൊട്ടാരത്തിൽ ചെന്നാൽ ചോദിച്ചു, മഹ്മൂദ് നബി ഇവിടെ? അവര് പറഞ്ഞു, മഹ്മൂദ് നബി കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് ഒരു പുലിയെ പിടിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. ഇന്ന് ഇവരെ ഞങ്ങളെ രാജാവ് തിരിച്ചു വന്നിട്ടില്ല എന്നും പറഞ്ഞപ്പോൾ ഈ പട്ടാളക്കാരൻ തിരികെ വന്നു. തിരികെ വന്നിട്ട് നേരെ രാജാവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, രാജാവേ, നിങ്ങൾ മഹ്മൂദ് നബിയുടെ അടുക്കലേക്ക് തന്നെ പറഞ്ഞയച്ചത്? ആ മഹ്മൂദ് നബി കൊട്ടാരത്തിലില്ല, അദ്ദേഹം കഴിഞ്ഞ 6 മാസങ്ങൾക്ക് ഒരു പുലിയെ പിടിക്കുവാൻ വേണ്ടി കൊണ്ട് പോയതാണ്. ഇന്ന് ഇവരെ തിരികെ വന്നിട്ടില്ല. അപ്പൊ രാജാവ് പറഞ്ഞു, എങ്കിലും ഒരു കാര്യം ചെയ്യാം, തന്റെ പൊന്നുമോളെ കല്യാണം വളരെ പെട്ടെന്ന് നടത്താം എന്ന് ചിന്തിച്ച രാജാവ് അറിയോ, തന്റെ പൊന്നുമോളെ കല്യാണം നാളെയാണെങ്കിൽ തലേ ദിവസം അതാ സഹോദരന്മാരെ രണ്ട് പട്ടാളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ചെന്നുകൊണ്ട് പറയണം ആ കയ്യില്ലാത്ത കള്ളനോട് അവന്റെ നാളെ ചമീപിക്കാൻ നിങ്ങൾ വരും. അതിനു വേണ്ടിക്കൊണ്ട് അവർക്ക് ചമീപിക്കാനുള്ള ഡ്രസ്സും അണിഞ്ഞൊരുങ്ങാനുള്ള ഡ്രസ്സും അവരുടെ കയ്യിൽ കൊടുത്തു. ആ രണ്ട് പട്ടാളക്കാരെ മഹ്മൂദ് നബിയുടെ ഈ കയ്യില്ലാത്ത കള്ളനെടുത്ത് ചെന്നു. എന്നിട്ട് അവര് പറഞ്ഞു, പോയാലെന്താ, നാളെ കിട്ടാൻ പോകുന്ന രാജപുത്രി, അതുകൊണ്ട് ഇങ്ങനെ ചമീപിക്കാൻ ഞങ്ങൾ വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടാളക്കാരങ്ങ് പോയി. അന്നേരം മഹ്മൂദ് നബി പൊട്ടി പൊട്ടി കരഞ്ഞു. അവിടുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് പടച്ചോനോട് പറഞ്ഞു, ഞാൻ പടച്ചോനി, വാസ്തവത്തിൽ കള്ളസംഘത്തിന്റെ നേതാവ് ഞാനല്ല, കൊള്ളസംഘത്തിന്റെ നേതാവ് ഞാനല്ല, നിനക്കറിയുമല്ലോ, വാസ്തവത്തിൽ ഞാനല്ല അത് ചെയ്തത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് പടച്ചോനെ, ഒന്നെങ്കിൽ എന്റെ നഷ്ടപ്പെട്ടു പോയ കയ്യിനി എനിക്ക് തിരിച്ചു താ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ മയ്യത്താക്കി താ, അല്ലെങ്കിൽ എന്റെ മയ്യത്താക്കി താന്ന് പറഞ്ഞപ്പോൾ അതാ സഹോദരന്മാരെ മഹ്മൂദ് നബിയുടെ ആ പ്രാർത്ഥനയിൽ അവിടെ വെച്ചുകൊണ്ട് ജയിലിനെ കൊണ്ട് കുറക്കുകയാണ്. അന്നത്തെ രാത്രി ഉറക്കത്തിൽ മഹ്മൂദ് നബിയുടെ അടുക്കിലേക്ക് ഒരാൾ സ്വപ്നത്തിലൂടെ കടന്നു വരികയാണ്. ആരാണ് കടന്നതെന്ന് അറിയുമോ? നമുക്ക് വരവേൽക്കാം, ഹമാരാ അതാ സഹോദരന്മാരെ, ഷഫീഉനാ റസൂലുള്ളാഹി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജയിലിന്റെ അകത്തേക്ക് സ്വപ്നത്തിലൂടെ കിനാവിലൂടെ കടന്നു വരികയാണ്. മഹ്മൂദ് നബി പൊട്ടി പൊട്ടി കരയുകയാണ്. മഹ്മൂദ് നബിയുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പരിശുദ്ധ ത്വഹ റസൂലുള്ളാഹി റസൂലുള്ളാഹി വന്നുകൊണ്ട് അങ്ങോട്ടിരുന്നു. മഹ്മൂദ് നബിയുടെ കണ്ണീര് വാർക്കുകയാണ്. അദ്ദേഹം റസൂലുള്ള മഹ്മൂദ് നബിയോട് ചോദിക്കുകയാണ്, മഹ്മൂദ്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം? മഹ്മൂദ് നബി പറഞ്ഞു, നബിയേ, എന്റെ വലത്തേ കൈ പെരുമാറി ഓടിച്ചു കളഞ്ഞു. നാളെ ഈ കൈയുമായി കൊണ്ടാണ് ഞാൻ കല്യാണത്തിന്റെ മണ്ഡപത്തിലേക്ക് പോകുന്നത്. രാജപുത്രിയെ എന്നെ കൊണ്ട് കല്യാണം ചെയ്തു കൊടുക്കാനാണ് രാജാവ് ആഗ്രഹിച്ചത്. നാളെ ആളുകൾ ചെന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും ഞാൻ രാജാവാണ്. അവരാൾ എന്നോട് ചോദിക്കും, ഇത്ര വലിയ അത്യന്ത
നഷ്ടപ്പെട്ടു പോയ കൈ നിങ്ങൾ തിരിച്ചു തരാൻ അള്ളാഹുവിനോട് പറ അല്ലെങ്കിൽ എന്നെ മയ്യത്താക്കി തരാൻ പറ ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ള മഹ്മൂദ് അൽഫദിയുടെ വലത്തെ കൈ ഇങ്ങോട്ട് തടവുകയാണ് ആ കൈയങ്ങോട്ട് തടവേണ്ട താമസമാവാ സഹോദരന്മാരെ മഹ്മൂദ് അൽഫദിയുടെ വലത്തെ കൈ ഇങ്ങോട്ട് തിരികെ ലഭിക്കുകയാണ് പിറ്റേ ദിവസം കല്യാണമായി കല്യാണത്തിന് ആ സഹോദരന്മാരെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഒഴുകിയെത്തി രാജകീയമായ സ്വഹസേരിയിൽ രാജാവിന്റെ സന്നിധാനത്തിൽ രാജകീയമായ കൊട്ടാരത്തിൽ ജനങ്ങൾ മുഴുവൻ ഒത്തുചേർന്നു ഏതാനും നിമിഷങ്ങൾക്കകം രാജപുത്രിയുടെയും പുതുമാരുടെയും കല്യാണം നടക്കും ജനങ്ങൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി തടിച്ചുകൂടി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് രാജാവിനോട് ചോദിച്ചു ഭക്ഷണം കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്നില്ല ഭക്ഷണം കഴിച്ചാലുണ്ടാവില്ല ഒരു പോണം അതും പോകില്ല ആൾക്കാർ പോകുന്നില്ല അപ്പൊ രാജാവ് ഇങ്ങനെ തോന്നി ചേർത്തൊന്ന് പോയിട്ട് വേണം രാജാവൻ ഈ പുതുമാരനെ കൊണ്ടുവരാൻ എന്റെ പുതുമാരൻ ഒരു കയ്യില്ലാത്ത കള്ളനാണെന്ന് ഇവരെ കാണിക്കേണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് രാജാവ് ഇങ്ങനെ വെയിറ്റ് ചെയ്തു ഭക്ഷണം കഴിഞ്ഞിട്ട് പോകാത്തത് കണ്ടപ്പോ രാജാവിന് അടുക്കൽ വന്നിട്ട് ആൾക്കാര് ചോദിച്ചു രാജാവേ ഇവിടെ നിങ്ങളെ പുതിയാപ്പള എവിടെ നിങ്ങൾ കിട്ടാൻ പോകുന്ന പുതിയാപ്പള അവന്റെ നിക്കാഹ് കണ്ടിട്ട് വേണം നിങ്ങൾക്കൊന്ന് പോകാനെന്ന് പറഞ്ഞു രാജാവ് തോന്നി അധികം നേരം കാത്തിട്ട് കാര്യമില്ല രാജാവ് പറഞ്ഞു എങ്കിൽ നിങ്ങൾ വേഗം നിങ്ങൾ അവരെ കൊണ്ടുവരികയെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പട്ടാളക്കാർക്ക് ഓർഡർ കൊടുത്തു ആ രണ്ട് പട്ടാൾക്കാര് സഹോദരന്മാരെ ജയിലിന്റെ അകത്തേക്ക് കൂടി ചെല്ലുകയാണ് ജയിലിന്റെ അകത്തേക്ക് ചെന്നപ്പോ ഇന്നലെ വരെ അവര് കണ്ടിരുന്ന മനുഷ്യനല്ല അവര് കണ്ടത് ഇന്നലെ വരെ മഹ്മൂദ് അൽഫദിക്ക് ഒരു കൈയില്ലായിരുന്നു ഇന്നവര് നേരെ ചെന്നുകൊണ്ട് ജയിലിന്റെ മുറ്റ മുഖത്തേക്ക് കൂടെ നോക്കി നോക്കുന്ന സമയത്ത് അവര് ഞെട്ടിപ്പോയാറപ്പേടി നിങ്ങൾക്കറിയോ രാജാവേ നിങ്ങൾക്കറിയുമോ യഥാർത്ഥ സ്ഥിതി നിങ്ങൾ തെളിച്ചു പറ ആ കൈയില്ലാത്ത കള്ള നിങ്ങൾ വേഗം കൊണ്ടുവാ ഇവിടെ നിക്കാഹിന് ഒരുങ്ങിയിരിക്കില്ലേ രാജാവിനോട് പറഞ്ഞു രാജാവേ നിങ്ങൾ ഇത്രയും കാലം ജയിലിനടിച്ച് കള്ളസംഘത്തിന്റെ നേതാവെന്ന് പറഞ്ഞ് മുദ്രയടിച്ച് നടത്തിയ ആ വലിയ മനുഷ്യനെ നിങ്ങൾക്കറിയോ നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെയല്ലേ കൈമറിയിച്ചത് അല്ല രാജാവേ നിങ്ങൾക്ക് അധികം ഏതോ അസാധാരണമാണെന്ന് ഞങ്ങൾ തോന്നുന്നത് രാജാവ് തന്റെ സിംഹാസനത്തിന് എഴുന്നേറ്റു സിംഹാസനത്തിന് എഴുന്നേറ്റുകൊണ്ട് നേരെ രാജാവ് നേരെ ജയിലിന്റെ മുൻപത്തെ വശത്തേക്ക് വരികയാ രാജാവ് ജയിലിന്റെ ഭാഗത്തെ കൊണ്ട് വന്നുകൊണ്ട് മഹ്മൂദ് അൽഫദി ഒരു നോക്കം കൊണ്ട് കണ്ടു കണ്ടപ്പോ രാജാവ് രാജാവേക്ക് മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മഹ്മൂദ് അൽഫദിയുടെ കാൽക്കലേക്ക് രാജാവ് കുട്ടി കുട്ടി കരഞ്ഞുകൊണ്ട് വീഴുമ്പോ മഹ്മൂദ് അൽഫദി രാജാവിനെ ഏൽപ്പിച്ചു രാജാവിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു രാജാവേ ഇത് നിങ്ങളുടെ തെറ്റല്ല ഇതെന്റെ കുറ്റമാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ആയത്തിൽ സംശയം പ്രകടിപ്പിച്ചത് കൊണ്ട് അള്ളാഹുവിനിക്ക് തന്ന പരീക്ഷണമാണിത് അല്ലാതെ ഇത് നിങ്ങളുടെ തെറ്റല്ലെന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുമ്പോൾ രാജാവത സഹോദരന്മാരെ സ്വന്തം മകളെ മഹ്മൂദ് അൽഫദിക്ക് തന്നെ കല്യാണം ചെയ്തു കൊടുത്തുകൊണ്ട് ആ രാജകീയമായ സദസ് പിരിയുമ്പോ പരീക്ഷണാർത്ഥികൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു പറഞ്ഞതും പാടിയതും എല്ലാവരും സ്വാധീനമായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
സഹോദരന്മാരെ, ഞാൻ ഇത് ഇത്ര വളരെ പെട്ടെന്ന് കൊണ്ടുപോകാൻ കാരണം നമ്മുടെ പരിപാടി 6 മണിക്ക് തുടങ്ങിയതാണ്. ഏകദേശം 3-3.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് 5.5 മണിക്കൂറോളമായി ഈ സദസ്സിൽ ആളുകൾ ഇരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സമയം വളരെ വൈകിയത് കൊണ്ടാണ് നമുക്ക് മറ്റൊരു അവസരത്തിൽ ഇൻഷാല്ലാ വളരെ ഘനമായി കൊണ്ട് ഈ ചരിത്രം നമുക്ക് പറയാം. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് 3 സലാത്ത് ചൊല്ലിക്കൊണ്ടിക്കൊണ്ട് പിരിയുകയാണ്. اللهم صل على محمد يا رب صل عليه وسلم.